ഞങ്ങളുടെ പണി പാളിയ ഒരു റോക്കറ്റ് അടുപ്പ് പരീക്ഷണം. റോക്കറ്റ് അടുപ്പെല്ലാം റെഡിയാക്കി ഒരു 4 മണിക്കൂറോളം എടുത്തു പാചക പരീക്ഷണം നടത്തി. പിന്നത്തെ അവസ്ഥ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. മഴ പെയ്തു ആകെ അലങ്കോലമായിപ്പോയി. അപ്പൊ ഒന്ന് കണ്ടു നോക്കാം. ഓടുന്നതന്നെ ഭാഗ്യം. അങ്ങനെ കുറച്ച് ചീനി കിട്ടി. അതപ്പം ഞങ്ങൾക്ക് ചീനി വേവിക്കാം എന്നുള്ള, ചീനി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ, കപ്പ വേവിക്കാം എന്നുള്ള രീതിയിൽ കപ്പയൊക്കെ കഴുകി വാരി ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മൾ സാധാരണ വേവിക്കുന്ന പോലെ വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു വലിയൊരു ഐഡിയ, നമുക്ക് റോക്കറ്റ് അടുപ്പ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ എവിടുന്നോ കൊണ്ടുവന്ന് കുറേ ഇഷ്ടിക കഷ്ണങ്ങൾ കൊണ്ടുവന്ന് റോക്കറ്റ് അടുപ്പിനായിട്ട് അവിടെ റെഡിയാക്കി. അപ്പം ആ പണി നമുക്കൊന്ന് കാണാം. നേരത്തെ എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. നിരത്തുകയാണ്. റോക്കറ്റ് അടുപ്പ് ഉണ്ടാക്കാൻ ഭയങ്കര വിധ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഒന്നും ആ 4 സൈഡും ഒന്നും ശരിയാകാതെ വരുന്നു, മാറ്റുന്നു, എടുക്കുന്നു. അങ്ങനെ തന്നെ 1 മണിക്കൂറോളം പോയി. ലാസ്റ്റ് എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തു എന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ റോക്കറ്റ് അടുപ്പിന്റെ പൂർണ്ണതയിലേക്ക് എത്തി. ഒരു 7 ലെയറോളം ഞങ്ങൾ അടുക്കി. അങ്ങനെ നമ്മൾ ഈ വ്ളോഗേഴ്സൊക്കെ പറയുന്ന പോലെ തന്നെ അങ്ങനെ അടുക്കി. നമ്മൾ ലാസ്റ്റ് കത്തിക്കാനുള്ള വഴിയൊക്കെ ഒരുക്കി വെച്ചു. ഇത് പക്ഷെ ചെയ്യുന്ന 2 മണിക്കൂർ എടുത്തു എന്ന് ഓർക്കണം, ഇത്രയും ചെയ്ത് വന്നപ്പോൾ തന്നെ. അപ്പം സാധാരണ അടുപ്പിലായിരുന്നെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് കപ്പ വെന്തേനെ. ഇത് 4 മണിക്കൂർ എടുത്തു. അങ്ങനെയെല്ലാം സെറ്റ് ചെയ്തു. ഞങ്ങൾക്ക് പുകയില്ലാത്ത അടുപ്പാണ്. അടുപ്പിന്റെ ഇതിൽ ഇരുമ്പിന്റെ ആ ഒരു വളയം കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ ചീനി ചെറിയ കലത്തിൽ വെക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മയുടെയൊക്കെ ഒരു ഇത്, ചെറിയ കലത്തിലാകുമ്പോൾ തിങ്ങത്തില്ലേ, വെന്ത് കഴിയുമ്പോൾ തിങ്ങുമെന്ന് വിചാരിച്ച് ഒരു ഇത്തിരിയും കൂടെ വലിയ ചരുവം കിട്ടി. അതിനകത്തേക്ക് ഞങ്ങൾ കപ്പ ഇട്ടു. അപ്പം ഐശൂട്ടൻ കാരണം അവൻ എക്സൈറ്റ്മെന്റിലാണ് അത് കാണാനുള്ള. കാരണം അവൻ ഇതുവരെ അങ്ങനൊന്നും കണ്ടിട്ടില്ലല്ലോ, എന്തുവാ ഇതെന്നുള്ളതിന്. ഇപ്പൊ കപ്പയൊക്കെ ചെന്ന് വാരാൻ തുടങ്ങി. പിന്നെ അവനെ അവിടെ നിന്ന് പതിയെ മാറ്റി. പിന്നെ എവിടെ ഇത് കത്തിക്കും, ഈ ഹോള് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, ഏതുവഴി കത്തിക്കുക എന്നുള്ളത് അറിയത്തില്ല. ഞാൻ ആ ചാരം വീഴുന്ന ആ വഴിയാണ് ഞാൻ കത്തിക്കാൻ ഒരുങ്ങിയത്. പിന്നെ അപ്പം ഹസ്ബൻഡ് പറഞ്ഞ അതുവഴിയല്ല കത്തിക്കുന്നത്, മേളിലിട്ടാ കത്തിക്കുന്നതെന്ന്. അങ്ങനെ എന്തായാലും ഒരു തീരുമാനത്തിലെത്തി. ഞാൻ താഴെ തന്നെ കത്തിച്ചു. ഇതെങ്ങനെ എത്തും, എങ്ങനെ ആവും എന്നുള്ളത് അറിയില്ലല്ലോ. അങ്ങനെ കത്തിച്ചു. എന്തായാലും കുറേ പണിപ്പെട്ടാണ് ആ ഒരു വിറക് കത്തിച്ചെടുക്കാൻ. ആ ഓലക്കീറാണ്, അതുപോലും കത്തുന്നുണ്ടായിരുന്നില്ല. ഒരു കണക്കിന് കത്തിച്ചെടുത്തു. ഭയങ്കരമായ കഷ്ടപ്പാടിലൂടെ അങ്ങനെ ഞങ്ങൾ കപ്പ വേവിക്കാൻ ആരംഭിച്ചു. പക്ഷെ ഇതൊക്കെ ഒരു രസകരമായ അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ലാസ്റ്റ് കാരണം ഈ പുകയൊക്കെ എങ്കിൽ അതിന്റെ ഇടയ്ക്കൂടെയൊക്കെ പോകാൻ തുടങ്ങി. അവിടെ നിൽക്കാനും ആർക്കും പറ്റുന്നില്ല. ഇത് എന്ത് ചെയ്യണം, തീയാണെങ്കിൽ ഒരു രീതിയിലും കത്തുന്നില്ല, ഒരു കണക്കിന്. പിന്നെ ഞങ്ങൾ 2-3 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ തീ കത്തിച്ചെടുത്തു. ഒടുവിൽ കപ്പയ്ക്ക് ചെറിയ രീതിയിൽ തിളയൊക്കെ വന്നു. പക്ഷെ ഈ പറയുന്ന പോലെ ഈ 7 ലെയർ ഇത് വെച്ചാലൊന്നും ഇങ്ങനെ സ്പീഡിലൊന്നും നമുക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നല്ല രീതിയിൽ എന്നുവെച്ചാൽ ഒത്തിരി പൊക്കമല്ലേ. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേന് നമ്മൾ ഈ പരസ്യം പറയുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ. നമുക്ക് അത്ര എളുപ്പമൊന്നും അല്ല. അങ്ങനെ അത്രയും ഭാഗത്തോട്ട് ചൂട് എത്തിപ്പെടത്തുമില്ല. ഇപ്പൊ ചെറിയ രീതിയിലൊരു മഴക്കാറ് പോലൊക്കെ വരുന്നുണ്ടായിരുന്നു.
അപ്പം ഭാഗ്യത്തിന് തിളയൊക്കെ വന്ന് ഒരുമാതിരി വേകാറായി കപ്പ. അപ്പൊ സത്യം പറഞ്ഞ ഒരു 12 മണിയൊക്കെ ആയപ്പോ തുടങ്ങിയ സംഭവമാണ്. വെന്ത് കിട്ടിയപ്പോ 4 മണിയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശന്ന്. അങ്ങനെ കപ്പ ഒരുവിധം റെഡി ആയപ്പോൾ കപ്പയ്ക്ക് വേണ്ട കാന്താരി മുളകും ചേരുവകളൊക്കെ വേണമല്ലോ. അതിന് കാന്താരി മുളകിന് എൻ്റെ ഹസ്ബൻഡാണ് പോയത്. കുറച്ച് ഞങ്ങളുടെ തെക്ക് ഭാഗത്തായിട്ട് മാറി കുറെ കാന്താരിക്കല്ല് നിൽപ്പുണ്ട്. അവിടെ പോയി കാന്താരി പൊട്ടിക്കാൻ പോയി. നല്ല സീനറിയാണ് അവിടെ. അവിടെ അതിന്റെ തൊട്ടപ്പുറത്ത് പാടമാണ്. നെല്ല് വിളയുന്ന പാടം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണത് ആ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് മാറി വാഴക്കൃഷിയാണ്. നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാൻ. അങ്ങനെ കപ്പയൊക്കെ റെഡിയായി. അങ്ങനെ ഹസ്ബൻഡ് തന്നെയാണ് അത് ഊറ്റിക്കൊണ്ട് വന്നത്. പിന്നെ അതിനെ ചേർക്കാൻ അത് പൊന്നൂട്ടനായി അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക. അപ്പം കപ്പയ്ക്ക് വേണ്ട കാന്താരി മുളകും ഞാൻ ഇച്ചിരി വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയത്. കാന്താരി മുളകും മഞ്ഞളും ജീരകം കൊച്ചുള്ളി എല്ലാം കൂടിയിട്ട് ചതച്ച് ഒരു വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ചതച്ചിട്ട് ആദ്യം അതിലേക്ക് ചേർത്തു. എന്നിട്ട് പതിയെ ഇളക്കി കൊടുത്തു. ഇളക്കാനൊന്നും അറിയാം. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കപ്പയൊക്കെ വീട്ടിൽ എടുക്കുന്നത് അമ്മയാണ്. അപ്പം ഇങ്ങനെ ഇതും എന്തോ അതിന് പറയുന്നേ, എന്തോ തുടിപ്പോ അങ്ങനെ എന്തോ സംഭവമല്ലേ അത് വെച്ച് എനിക്കറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അമ്മയാണ് അത് ചെയ്യാറ്. പക്ഷെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ തന്നെ അതുകൊണ്ട് അതങ്ങ് പഠിച്ചു കേട്ടോ. അറിയാവുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. കാലൊക്കെ നല്ല രീതിയിൽ പൊള്ളുന്നുണ്ട്, കാരണം ചൂട് സാധനമാണ്. പിന്നെ കുറച്ച് തേങ്ങയും കൂടിയിട്ട് അപ്പം നല്ല ഒരു എന്താ എരിവ് ഇത്തിരി കാന്താരി മുളക് ആകുമ്പോൾ എരിവ് ഇത്തിരി കൂടുതലായിരുന്നു. പക്ഷെ തേങ്ങയും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് വരുന്നത്. ഇത് ഞാൻ ഒരു ദിവസം പരീക്ഷിച്ച് നോക്കി. അപ്പം തേങ്ങ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ അപ്പോൾ പറയുന്നുണ്ട് ചീനിക്കാരും തേങ്ങ ഇടില്ല, പക്ഷെ തേങ്ങ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അമ്മയ്ക്കും അത് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം അമ്മ ഈ പ്രാവശ്യം പറഞ്ഞു, ഒന്ന് നീ തേങ്ങ കൂടെ ചതച്ച് നീ അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു. കുരുമുളകും ഉണ്ട് കേട്ടോ. കുരുമുളകും പക്ഷെ അമ്മ പറയുന്നു കുരുമുളക് ചേർക്കാറില്ലെന്ന്. പക്ഷെ കുരുമുളകും ആ ഒരു ടേസ്റ്റ് ഭയങ്കരമായിരുന്നു. എൻ്റെ മാമൻ്റെ മോനാണ് ശരത്ത്, അവനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം അവനത് എല്ലാം കപ്പ കഴിച്ചു കഴിഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ഇതിന് ഇച്ചിരി ഞാനാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പം അതിന് കടുവൊക്കെ വറുത്ത് നല്ല സൂപ്പറായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം ഇതെല്ലാം ഇളക്കി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ പണി മൊത്തം പാളിപ്പോയത്. ഭയങ്കര രീതിയിൽ ഞങ്ങൾക്ക് വീഡിയോ ഇടണമെന്നും പറഞ്ഞ് ചെയ്തതാണ്. പക്ഷെ എന്ത് ചെയ്യാം, മഴ വന്ന് എല്ലാം കുളമാക്കി കളഞ്ഞു. അങ്ങനെ ഐശൂട്ടന് കപ്പ ഇളക്കിയപ്പോൾ തന്നെ കൊതി സഹിക്കാൻ വയ്യാതെ അവന് വേണമെന്നും പറഞ്ഞ് കൈ നീട്ടിക്കൊണ്ട് നിൽക്കാൻ തുടങ്ങി. അമ്മ ചപ്പ വേണമെന്നാ പറഞ്ഞ്. കപ്പ എന്ന് പറയാൻ അറിയത്തില്ല, എല്ലാത്തിനും കായും ചായയും എല്ലാം തലതിരിച്ചാണ് പറയുന്നത്. ഇങ്ങനെ ലാസ്റ്റ് ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയത് ഐശൂട്ടനാണ്. ഇളക്കുന്ന ശരത്ത കേട്ടോ. വീഡിയോ എടുത്ത് അവൻ കുഴഞ്ഞിട്ട് ലാസ്റ്റ് അവൻ ചെറിയൊരു കുക്കാണ്. കുക്കിംഗ് ചെയ്യാൻ കുറച്ചൊക്കെ അറിയാം കേട്ടോ. പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ നല്ല അസലായിട്ട് നല്ല പൊറോട്ട ഉണ്ടാക്കുവാൻ. അങ്ങനെ ഞങ്ങളുടെ പോയ വീഡിയോസ് ആണിത്.
കണ്ടില്ലേ ഞങ്ങളുടെ അടുപ്പിന്റെ അവസ്ഥ നോക്ക്, അതിലെ കൂടെ എല്ലാം വെള്ളമായി. ഇതായിരുന്നു ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഓക്കെ, ബൈ, സീ യു.